ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോ ഇന്ന് അധ്യായം 8 കാണേണ്ടത്. ധന്യമാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. ധന്യമാതാജി വന്നിട്ട്, ശോഭന മാതാജി. ആ ശോഭന മാതാജി ഹാൻഡ് റൈസ് ചെയ്യണോ? അല്ല, ശോഭന മാതാജി. ശോഭന MR മാതാജി, ശോഭന MR. ശോഭനയല്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭന മാതാജി ഇല്ല, മാതാജിക്ക് നമ്മുടെ ആ എസ് ഉണ്ടല്ലോ. അപ്പൊ മാതാജിയോട് ഞാൻ പറഞ്ഞു ഇന്ന് പിന്നെ വേണ്ട, ഞാൻ ഇരുന്നോളാന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 7-ാം അധ്യായത്തിൽ എന്താ കണ്ടത്? ഭഗവാൻ ഈ പ്രപഞ്ച വസ്തുക്കളിലെല്ലാം തന്നെ ഭഗവാനുണ്ട് അല്ലെ. ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദത്തിലെ ഓങ്കാരം, ആകാശത്തിന്റെ ശബ്ദം, മനുഷ്യരുടെ പൗരുഷം, തേജസ്സുകളുടെ തേജസ്, ഇതെല്ലാം ഭഗവാനാണ്. അതുപോലെ ഓരോന്നും ചില സൂചന മാത്രമാണ് ഇവിടെ തന്നത്. അങ്ങനെ ഓരോന്നും നമുക്ക് കാണുമ്പോൾ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. ഭഗവാന്റെ ശക്തിയാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കാൻ കഴിയണം. മായ ഒന്നുകിൽ 2 ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒന്നുകിൽ നമുക്ക് മായയെ സേവിക്കാം, അതല്ലെങ്കിൽ കൃഷ്ണനെ സേവിക്കാം. ഏത് വേണമെന്ന് നമ്മൾക്ക് തിരഞ്ഞെടുക്കാം അല്ലെ. ഇപ്പൊ ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് മായയെ അതിജീവിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ബന്ധനത്തിൽ കിടന്ന് ഇങ്ങനെ വലയാം. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു. ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് നമ്മളുടെ ഈ ജീവന്റെ ഗതി അതെന്താണ് എന്നിവിടെ ഭഗവാൻ ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അചഞ്ചല ഭക്തിയോടെ ഈ ജീവിതകാലം മുഴുവനും സാധന ചെയ്ത് ഒരാൾ വിശേഷിച്ച് മരണവേളയില് കൃഷ്ണനെ സ്മരിക്കുക വഴി ഈ ഭൗതിക ലോകങ്ങൾക്കൊക്കെ അപ്പുറമുള്ള ആ ഭഗവാന്റെ ധാമത്തിലെത്തും എന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്.
ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ? ഹരേ കൃഷ്ണ. പരമപദപ്രാപ്തി എന്നുള്ള 8ാം അധ്യായത്തിലേക്ക് നമ്മൾ വരികയാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1 അർജുനന്റെ ചോദ്യത്തോടെ തന്നെയാണ് ആരംഭിക്കുന്നത്. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. ചോദ്യത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് ഇവിടെ അർജുനന്റെ വകയായിട്ട്. എന്താ ചോദിക്കുന്നേ? അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? തീർന്നില്ല, ഇനിയും വരും ചോദ്യം. അപ്പൊ കുറെ ചോദ്യങ്ങളാണ്. എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളും. കാമ്യകർമ്മം, ഭക്തിപൂർവമായ സേവനം, യോഗ തത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെക്കുറിച്ചും ഭഗവാൻ ഇവിടെ പറയും. അർജുനൻ ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. താൻ ചോദിക്കുന്നത് കേവലം ഒരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായ ഉത്തരം നൽകാൻ പരമാധികാരമുള്ള മഹാപുരുഷനോടാണ് എന്ന് വ്യഞ്ജിപ്പിക്കുക. പുരുഷോത്തമൻ, ഉത്തമ പുരുഷൻ ആരാ ഇവിടെ? ഭഗവാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോ അതാ പറയണേ, ആധികാരികമായിട്ട് ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി തരാൻ കെൽപ്പുള്ള ആ ഭഗവാനോട് അർജുനൻ ഒരു പിടി ചോദ്യങ്ങള് ചോദിക്കുകയാണ്. വീണ്ടും അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മിഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ എത്ര ചോദ്യങ്ങളാ ചോദിച്ചത് അല്ലേ? 6-8 ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇപ്പോ. ആരാണ് യഥാർത്ഥത്തിൽ യജ്ഞദേവതയെന്നും അവിടുന്ന് ജീവാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നത് എങ്ങനെയെന്നും ചോദിച്ചു. പ്രയാണകാലേ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. മരണസമയത്ത് മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാവാൻ പ്രയാസാണ്. എന്റെ കണ്ഠം കഫം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? പ്രായമാകുമ്പോൾ വ്യാധികളൊക്കെ വരും. അപ്പോഴെങ്ങനെയാ ഭഗവത് സ്മരണ സാധിക്കുക? അപ്പൊ ഇവിടെ ഓരോ ജീവിയും ഒരു പരീക്ഷ അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ അല്ലെ? ജനിച്ചു കഴിഞ്ഞ മരണം അതുണ്ട്. അപ്പോ മൃത്യു എന്ന് പറയണത് ഈ ജീവന്റെ അല്ലെങ്കിൽ ഈ ആത്മാവിന്റെ ടെമ്പററി ഹാൾട്ടാണ് അല്ലെ? കുറച്ച് സമയത്തേക്ക് ഹാൾട്ട് ആ ജീവന്, വേറൊരു ശരീരം എടുക്കുന്നത് വരെ. അപ്പൊ ജന്മ, മൃത്യു, ജര, വ്യാധി ഒക്കെ നമുക്ക് അനിവാര്യമായ കാര്യങ്ങളാ, പരിഹാരം ഇല്ല അതിനൊന്നും. അങ്ങനെ അർജുനന്റെ ചോദ്യ പരമ്പര ആണ് ഇവിടെ. പരമമായ നിരപേക്ഷ തത്വം എന്താണ് ബ്രഹ്മം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെയൊക്കെ ഉത്തരം ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പോ പരമഭക്തനായിട്ടുള്ള കുലശേഖര മഹാരാജാവ് പ്രാർത്ഥിക്കണത് എങ്ങനെ അറിയോ? ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യം ഉള്ളത് കൊണ്ട് ഉടനെ മരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ എന്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയായ ഹംസത്തിന് താമരപ്പൂക്കളിൽ രമിക്കാനാണ് താല്പര്യം. അപ്പൊ ഭഗവാന്റെ ആ പാദമാകുന്ന താമരപ്പൂക്കളില് രമിക്കണം അല്ലെ? സ്വാസ്ഥ്യവും ആരോഗ്യവും ഇല്ലാണ്ടായാല് ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ അല്ലെ? വേറെ വേദനകൾ, ശരീരവേദന ഒക്കെ, പ്രയാസങ്ങള്, ശ്വാസം കിട്ടാതെ വരിക ഒക്കെ ചെയ്യൂല്ലേ പ്രായമാവുമ്പോ? അപ്പോ അങ്ങനെ വരാതിരിക്കാൻ ഇപ്പോ ആരോഗ്യം ഉള്ളപ്പോൾ ഞാൻ മരിച്ചോട്ടെ എന്നാണ് കുലശേഖര മഹാരാജാവ് ഭഗവാനോട് പ്രാർത്ഥിക്കണത്. അപ്പോ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാം, അല്ലെ ഭഗവാന്റെ ഭാവം കൈക്കൊള്ളാം. അതിനു വേണ്ടിയിട്ട് മരണസമയം എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. വീടിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ട് മരണത്തിലേക്ക് പോണതെന്ന് വെച്ചാൽ ആ വീട്ടിൽ തന്നെ നമ്മൾ വീണ്ടും വരേണ്ടതായിട്ട് വരും. മനുഷ്യനായി തന്നെ വരണമെന്നില്ല അല്ലെ? പട്ടിയോ പാറ്റയോ എന്ത് വേണമെങ്കിലും ആയിട്ട് നമുക്ക് അവിടെ ജനിക്കേണ്ടതായിട്ട് വരും. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ നമ്മൾ ശീലിക്കണം. അങ്ങനെ ജീവിതകാലം മുഴുവനുള്ള പരിശീലനം കൊണ്ട് മാത്രമേ മരണവേളയിൽ ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ.
പുരാണങ്ങൾ പറയണു ഭഗവാൻ എന്ന് പറയുന്നത് പുതിയ ഒരാളല്ല, നമുക്ക് ആദ്യമേ അറിയാം. പക്ഷേ നമ്മളെ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം. അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാണ്. നമുക്ക് ഓർമ്മയൊക്കെ പുതുക്കണം അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം പരിശീലിച്ചുകൊണ്ട് വേണം. അപ്പോ മൂന്നും നമ്മുടെ ചെവി, നാവ്, മനസ്സ് എല്ലാം എൻഗേജ്ഡ് ആവും നാമജപത്തിലൂടെ അല്ലെ? അപ്പോ ഭഗവാൻ 6-ാം അധ്യായത്തിലെ അഷ്ടാംഗ യോഗയെ കുറിച്ച് പറഞ്ഞു തന്നു. അതൊരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. അതുകൊണ്ട് ഭഗവാൻ എളുപ്പ വഴി നമുക്ക് പറഞ്ഞു തരികയാണ് ഭക്തിയോഗം. തുടരെ മന്ത്രജപം, അതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം. ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കും. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വ്യക്തിത്വം എല്ലാം ഒന്നാണ്. ഇപ്പോ ഭൗതികതയിലെ ഓബ്ജക്റ്റും പേരും വ്യത്യസ്തങ്ങളാ. ഇപ്പോ വെള്ളം എന്ന് പറയണ പോലെയല്ല അല്ലെ? വെള്ളം വേറെയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ദാഹം മാറില്ല. എന്നാ കൃഷ്ണ എന്ന് പറയുമ്പോഴ് ഭഗവാൻ നമ്മുടെ നാവില് വിളയാടുകയാണ് ചെയ്യണത്. അപ്പൊ ഭഗവാൻ സ്പിരിച്വൽ ആണ് അല്ലെ? ആധ്യാത്മികനാണ്. 14 ലോകങ്ങളില് എവിടെയും ദുഃഖമുണ്ട്, ജനിമൃതികളുണ്ട്. ഭഗവത് ധാമം, അവിടെ പുനർജന്മമില്ല അല്ലെ? ജനിമൃതികള് അവിടെ ഇല്ല. 3-ാമത്തെ ശ്ലോകം ഭഗവാൻ ഉത്തരം നൽകാണ്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യത്തെ ഭൂതഭവ്യഭവത്കരോ വിസർഗ കർമ്മ സംജ്ഞിതം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. എന്താണ് ബ്രഹ്മം? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ്, അതാണ് ബ്രഹ്മം. ഭഗവാൻ ഓരോന്നിന്റെ ഉത്തരായിട്ട് പറഞ്ഞു തുടങ്ങാണ്. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതാണ് അധ്യാത്മം. അപ്പോ ബ്രഹ്മം എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ് തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ഇപ്പോ നമ്മൾ മുമ്പേ പഠിച്ചു അല്ലെ? ആത്മാവിന് മരണമില്ല, ആത്മാവിന് നാശമില്ല എന്ന്, ശാശ്വതനാണ് എന്ന്. ആ ബ്രഹ്മത്തിന്റെ, ആ ആത്മാവിന്റെ ശാശ്വത പ്രകൃതി, അതിനെ അധ്യാത്മം എന്ന് പറയും. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കാമ്യകർമ്മങ്ങൾ. എന്താണ് കർമ്മങ്ങൾ എന്ന് ചോദിച്ചു അല്ലെ? അപ്പോ ഭൗതിക ശരീരത്തിന്റെ, ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, അതാണ് കർമ്മം. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യോത്തമ പുരുഷനെയും സൂചിപ്പിക്കുന്നു. ജീവാത്മാവിന്റെ മൂലസ്വരൂപം ഭൗതികതാ ബോധം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ശ്രമമാണ്. ഈ ഭൗതികതാ ബോധത്തിലാണ് ജീവാത്മാവ് എന്നുണ്ടെങ്കിൽ അത് ഭൗതിക വസ്തുക്കളെ കൈയാളാൻ ശ്രമിക്കും. എന്നാലോ കൃഷ്ണാവബോധത്തിലാണ് എന്നുണ്ടെങ്കിലോ ബോധം, അപ്പോ ഭഗവത് സേവനത്തിലാണ് ശ്രമം ഉണ്ടാവുക. ജീവാത്മാവിനെ ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറയപ്പെടുന്നു. ഭഗവാന് 3 ശക്തികളുണ്ട് അല്ലെ? അതിലെ നടുവിലെ ശക്തിയാണ് ഉത്കൃഷ്ട ജീവഗണങ്ങള്. ജീവാത്മാവിന്റെ തടസ്ഥ ശക്തി എന്നാണ് പറയാ ജീവാത്മാവിനെ. മനുഷ്യൻ ചിലപ്പോൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യരൂപേണ വീണ്ടും ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് കർമ്മം. ഇപ്പം വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരും നമ്മുടെ കർമ്മഫലമായിട്ട് അല്ലെ? യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ആ ജീവാത്മാക്കൾ വർഷബിന്ദുക്കളിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ധാന്യങ്ങളായി മുളയ്ക്കുകയും ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യനിൽ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിൽ ഉൾപ്പോവുകയും ചെയ്യുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ അത്? അപ്പൊ ഈ പുണ്യം ചെയ്ത ആത്മാക്കളൊക്കെ ഇങ്ങനെ സ്വർഗത്തിലോ ഉപരിലോകങ്ങളിലോ ഒക്കെ പോയിട്ട് അവിടെ എൻജോയ് ചെയ്യും കുറെ കാലം. പക്ഷെ വീണ്ടും അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരണം. അതെങ്ങനെയാ വരണത്? വർഷബിന്ദുക്കളിലൂടെ അല്ലെ? മഴത്തുള്ളികളിലൂടെ ഭൂമിയിലേക്ക് വരും. പിന്നീട് അത് ചെടിയായിട്ട് ധാന്യങ്ങളായി മാറും അല്ലെ? ധാന്യം ഭക്ഷിക്കുന്ന ആ മനുഷ്യന്റെ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തില് നിക്ഷേപിക്കപ്പെടും. പിന്നീട് അത് സ്ഥൂല ശരീരമായിട്ട് വളരും. 4-ാമത്തെ ശ്ലോകം. ആധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധിദൈവതം ആധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര. ഹേ ശരീരം കൈക്കൊണ്ട
മാറിക്കൊണ്ടിരിക്കുന്നവരിൽ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. എന്താണ് അതിഭൂതം എന്നുള്ളതിന്റെ ഉത്തരമാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി. അതാണ് അതിഭൂതം അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അധിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അപ്പൊ എത്ര ഉത്തരം ഇവിടെ തന്നു? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അധിഭൂതം എന്ന് പറയും. അത് പ്രത്യക്ഷ പ്രപഞ്ചം. പിന്നെയോ സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നറിയപ്പെടും. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അധിയജ്ഞൻ. അപ്പൊ ഇതിൽ എത്ര ഉത്തരം? 3 ഉത്തരം തന്നു അല്ലെ? 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെ ഉണ്ട്. ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ കൃഷ്ണൻ അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തിനെ അതിദൈവം എന്ന് പറയും. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന ഭഗവാന് പരമാത്മാവായ കൃഷ്ണൻ അതിയജ്ഞൻ എന്നറിയപ്പെടും. ശരീരം 6 അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു നമുക്കറിയാം അല്ലെ? ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഈ ഭൗതിക സ്വഭാവമാണ് അതിഭൂതം എന്ന് പറയപ്പെടുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതി ആണ് ജീവാത്മാക്കളുടെ, അതിനെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. ഏവ എന്ന പ്രയോഗത്തിലൂടെ ഭഗവാൻ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനില്ല അല്ലെന്ന് സ്പഷ്ടമാക്കുന്നത് ശ്രദ്ധേയമത്രേ. പരമാത്മരൂപേണ ജീവാത്മാവിനോടുകൂടെ സഹവസിക്കുകയാണ് ചെയ്യണത് അല്ലെ? ഓ പരമാത്മാവും ഉണ്ട് ജീവാത്മാവിന്റെ കൂടെ സുഹൃത്തായിട്ട്. ഇനി 5ാമത്തെ ശ്ലോകം. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. അപ്പോ ഭഗവാൻ പറയാണ്, മരണസമയത്ത് ആരെയാണോ സ്മരിക്കണേ, എന്നെ സ്മരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അപ്പോ അങ്ങനെയാണ് സ്മരിച്ചുകൊണ്ടാണ് ശരീരം ത്യജിക്കുന്നത് എങ്കില് എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും, സംശയമില്ല എന്ന് ഭഗവാൻ ഉറപ്പ് തരാണ്. അപ്പോ മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമ്മൾ ഭഗവത് സ്മരണയോടെ കഴിയണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ മരണവേളയിൽ ഭഗവാനെ ഓർമ്മ വരുള്ളൂ. അല്ലാണ്ട് മരണവേളയിലത്തെ കാര്യല്ലേ, അത് അപ്പൊ നോക്കാം എന്ന് പറഞ്ഞാല് കാര്യം ഉണ്ടാവില്ല. ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു അല്ലെ? ഈ ശ്ലോകത്തിന്റെ കൃഷ്ണാവബോധം അല്ലെ, ഭഗവത് സ്മരണയോടെ ജീവിച്ച് പോകേണ്ട പ്രാധാന്യത്തിനെ പറ്റിയിട്ട് ഇവിടെ പറയാണ്. അപ്പോൾ മാത്രമാണ് നമുക്ക് മരണവേളയിലെ ഭഗവത് സ്മരണ നിലനിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ ദേഹത്യാഗം, കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. മരണസമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഓർത്താല് നമ്മൾ അതേ ഭാവമാണ് നമുക്ക് കൈവരിക, ഭഗവാന്റെ ഭാവമല്ല കൈവരിക അല്ലേ? അത് ഓർമ്മ ഉണ്ടാവും. 6ാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. പറയാണ്, ഏതാണോ മരണവേളയിൽ ഒരാളുടെ സ്മരണയിലുള്ളത് അയാള് അതിനെയാണ് പ്രാപിക്കുക. പിന്നീടുള്ളൊരു ശരീരം അയാൾക്ക് അങ്ങനെയുള്ളതാണ് ലഭിക്കുക എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. നമുക്ക് അറിയാം, ഭരത മഹാരാജാവിന് മരണവേളയിലെ ഒരു മാൻകുട്ടിയെ കുറിച്ചായിരുന്നു വിചാരം.
തന്മൂലം അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ഒരു മാനിന്റെ ശരീരം കൈക്കൊള്ളേണ്ടതായിട്ട് വന്നു. നമുക്കറിയണ കഥയാണ്. കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ യുദിക്കും. ജീവിതകാലം അത്രയും അല്ലെ, ആരംഭഘട്ടം മുതൽ തന്നെ നമ്മള് ഭഗവത് സ്മരണയില് ഭഗവത് സേവനത്തിൽ മുഴുകി കഴിയണവർക്ക് അന്ത്യകാലത്തില് ഭഗവാനെ ഓർമ്മ വരും. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉത്തമമായ മാർഗം. അതിനാണ് അല്ലെ നമ്മുടെ ആത്മീയ ആചാര്യൻ ശ്രീല പ്രഭുപാദ് നമ്മളോട് നിത്യം 16 റൗണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം അല്ലെ, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണം എന്നൊക്കെ നമ്മളോട് പറയണത്. 7ാമത്തെ ശ്ലോകം. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. പറയാണ് ഭഗവാനെ ഈ ദ്വിഭുജ രൂപത്തില്, ഈ ശ്യാമസുന്ദര രൂപം അല്ലെ, ശ്യാമ ഗോപരൂപ് എന്ന് ഗോപികമാര് പറയും. ആ രൂപം അല്ലെ, എത്ര സുന്ദരമായിട്ടുള്ള രൂപാണ് അല്ലെ ഭഗവാന്റേത്. അപ്പോ ആ സുന്ദരമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിൽ എപ്പോഴും ഓർക്കണം അർജുന എന്ന് പറയാണ്. അതോടൊപ്പം എന്താ ചെയ്യണ്ടേ? സ്വധർമ്മവും ചെയ്യാ നമ്മള്. ഇപ്പൊ അർജുനന് ഇവിടെ യുദ്ധം ചെയ്യണം, അത് നിർവഹിക്കുക. കർമ്മമെല്ലാം ചെയ്യുമ്പോൾ സ്വകർമ്മങ്ങളെല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് മനോബുദ്ധികളൊക്കെ ഭഗവാനിൽ ഉറപ്പിച്ചും കൊണ്ട് ഇരിക്കണം. അപ്പോഴ് നിനക്ക് എന്നെ പ്രാപിക്കാം, സംശയമില്ല. ഡെഫിനറ്റ്ലി എന്നാ പറയണേ, തീർച്ചയായിട്ടും പറ്റും എന്നാണ് ഭഗവാൻ പറയണേ. ഒരു സംശയത്തിനും ഇടയില്ല. അപ്പൊ എന്തേ വേണ്ടു ഭഗവാനെ പ്രാപിക്കാൻ? ഭഗവാനെ ആ ഭുജങ്ങള്, 2 ഭുജങ്ങളായിട്ടുള്ള ആ രൂപം ഉണ്ട് അല്ലെ, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ എപ്പോഴും ഓർക്കുക. മാത്രല്ല സ്വധർമ്മം ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യാം. അങ്ങനെ ഇരുന്നാല് നിനക്ക് എന്നെ പ്രാപിക്കാം, ഒട്ടും സംശയിക്കേണ്ട എന്ന് ഭഗവാൻ പറയാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഇപ്പൊ സ്വധർമ്മം എല്ലാം ചെയ്യണം. എങ്ങനെ? മനോഭാവം, നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യുക, അത്രേ വേണ്ടൂ. അങ്ങനെ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് സ്വധർമ്മം നിർവഹിക്കുക, അത്രേ ചെയ്യണ്ടു. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള കുറെ വഴികൾ ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കണം അല്ലെ. സർവജ്ഞനാണ് ഭഗവാൻ, സർവേശ്വരനാണ് എന്നറിഞ്ഞുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുക. ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് അല്ലെ. ഇന്നിപ്പോ കുറച്ചു നേരം സ്മരിച്ചു, പിന്നെ ഇല്ല, പിന്നെ അടുത്ത ആഴ്ചയിലെ ഭഗവാനെ സ്മരിക്കണുള്ളൂ. അങ്ങനെ പറ്റില്ല അല്ലെ. ദൃഢചിത്തതയോടെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെ, നൈരന്തര്യം വേണം ഭക്തിയിൽ. എപ്പോഴും നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കണോ, അയാൾ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന്. അപ്പൊ ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണ ഒരാള് ഭഗവാനെ പ്രാപിക്കും. അയാൾക്ക് വേറെ ഒരു കർമ്മ ഫലങ്ങളും ഇല്ല അല്ലെ, ആഗ്രഹമില്ല. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 8ാമത്തെ ശ്ലോകം. ഭഗവാൻ നാമം ഉരുവിടുന്നത് കൊണ്ടും അതിന്റെ സ്പന്ദനങ്ങൾ ശ്രോത്രങ്ങളിൽ ഉൾപ്പോകുന്നത് കൊണ്ടും കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാകുന്നു അല്ലെ. ഇപ്പൊ ശ്രവണവും കീർത്തനവും മനനവും നടക്കും
നാമജപം കൊണ്ട് 3 കാര്യങ്ങള് സാധനാഭക്തിയിലെ 3 നടക്കുന്നുണ്ട് നാമജപത്തിലൂടെ. ജീവാത്മാക്കൾ തങ്ങളാണ് പരമാസ്വാദകരെന്ന് ചിന്തിക്കും. പക്ഷെ അതല്ല വാസ്തവം. പരമപുരുഷനായ ഭഗവാനാണ് ഉത്കൃഷ്ടനായ പരമാസ്വാദകൻ. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്, എൻജോയർ. നമ്മൾ പഠിച്ചു അല്ലെ? നിരന്തരം കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്കും കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കും. നിർദ്ദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്തിരിയാനൊന്നും ഭഗവാൻ ആരോടും പറയണില്ല അല്ലെ? പ്രവൃത്തികളോടൊപ്പം ഭഗവത് സ്മരണ പുലർത്തുക, അത്രേ വേണ്ടൂ. അപ്പോ മനോബുദ്ധികളെ കന്മഷങ്ങളൊന്നും ബാധിക്കാതെ ഭഗവാനില് ഏകാഗ്രമാക്കുക, അത്രയ്ക്കേ ചെയ്യണ്ടൂ അല്ലേ? അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് ഈ ദുഃഖാലയം അശാശ്വതം എന്നുള്ള കൺസെപ്റ്റ് ഒക്കെ മാറിക്കിട്ടും. 8ാമത്തെ ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥായാൽ നിശ്ചയമായും എന്നെ പ്രാപിക്കും. 9ാമത്തെ ശ്ലോകം. കവിം പുരാണാമനുശാസിതാരം മനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപമാദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാവണം ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാന്റെ വിശേഷണങ്ങൾ എത്രയല്ലേ? കവി എന്ന് പറഞ്ഞാൽ സർവജ്ഞൻ ആണ് ഭഗവാൻ. ഭൂതഭാവി വർത്തമാനങ്ങളെല്ലാം ഭഗവാൻ അറിയാം. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. ജീവസത്തയുടെ ഉള്ളില് കുടികൊള്ളുന്ന ഭഗവാൻ. നമുക്ക് ചിന്തിക്കാനാവാത്ത അത്രയ്ക്ക് ചെറുതാവാൻ പറ്റും ഭഗവാന്. എന്നാൽ ഗ്രഹവ്യൂഹങ്ങളെയൊക്കെ നിലനിർത്തി പോരുന്ന ആദിപുമാൻ അല്ലെ? ഭഗവാന്റെ ആ ശക്തി പ്രഭാവം അചിന്ത്യമാണ്. ആധ്യാത്മിക ലോകത്തോട് ഉപമിച്ചാല് നമ്മളുടെ ഈ ഭൗതിക ലോകം ഉണ്ടല്ലോ, എത്രയോ നിസ്സാരാണ്. അപ്പോ അതിനെ തന്നെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണില്ല. അപ്പൊ ഭഗവാന്റെ സർവജ്ഞത്വം അത് മനസ്സിലാക്കി ജ്ഞാനം നേടണം അല്ലെ? ബുദ്ധിയുള്ളവര് വേദങ്ങള്, പുരാണങ്ങള്, ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ പഠിച്ച് ധർമാനുസൃതമായിട്ട് ജീവിക്കും. അങ്ങനെയാണ് നമ്മളും ചെയ്യേണ്ടത്. ഭഗവാനെ അവ്യക്തിഗതനായോ ശൂന്യതയായോ പ്രതിപാദിച്ചിട്ടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നു. അത്തരം ധ്യാനത്തിന് പ്രയാസം കൂടും. ഭഗവാൻ ഇംപേഴ്സണലിസ്റ്റുകൾ പറയണ പോലെ രൂപമില്ലാത്ത ആളല്ല അല്ലെ? രൂപമുണ്ട്. ഭഗവാൻ അരൂപിയല്ല. ഭഗവാന് രൂപമുണ്ട്. അണുവിനേക്കാളും ചെറിയ രൂപം കൈക്കൊള്ളുവാൻ ഭഗവാന് കഴിയും. ഒരു കേശാഗ്രത്തിന്റെ 10,000-ൽ അംശമേ വലിപ്പമുള്ളൂ ഒരു ജീവാണുവിന്. അചിന്യം എന്ന പദം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഭഗവാന്റെ ശക്തി പ്രഭാവം നമ്മുടെ ചിന്തയ്ക്കും അതീതമാണ് അല്ലെ? ഭഗവാന് എത്ര ശക്തികളുണ്ട്, നമുക്ക് അത് ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത്സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. എത്ര മാർഗങ്ങളാ പറഞ്ഞു തരണേ അല്ലേ? ഇപ്പൊ യോഗനിഷ്ഠനായിട്ട് നമ്മൾ കണ്ടൂല്ലേ? അഷ്ടാംഗ യോഗയൊക്കെ നമ്മൾ കണ്ടതാ. അപ്പൊ യോഗനിഷ്ഠനായിട്ട് മനസ്സിൽ ഭഗവാനെ തന്നെ വിചാരിച്ചിങ്ങനെ യോഗത്തിൽ യമ നിയമ ആസന പ്രാണായാമ ഒക്കെ ശീലിച്ചുകൊണ്ട് പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിക്കണം എന്നാ പറയാ. അങ്ങനെ ഭഗവത് സ്മരണ ചെയ്യുന്നവര് പരമപുരുഷനെ പ്രാപിക്കും. അതൊക്കെ യോഗികൾ അങ്ങനെയാ അല്ലെ? അവര് ശരീരം ത്യജിക്കണത്. അവര് മരണസമയം അടുക്കുമ്പോ അവരിങ്ങനെ ധ്യാനിച്ചിരിക്കും, സമാധിയിലാവും. അങ്ങനെ അവര് ശരീരം വെടിയണത്. അപ്പൊ എന്തൊന്ന് ലഭിച്ചാല് ഒരു മനുഷ്യൻ പരിപൂർണനാകോ, അമരനാകും, തൃപ്തനാകും, സന്തുഷ്ടനാകും. മറ്റൊന്നിനോടും പിന്നെ താല്പര്യം ഉണ്ടാവില്ല അല്ലെ? എല്ലാം നിസ്സാരമായിട്ട് തോന്നും.
ആ ഭക്തി കൊണ്ട് തന്നെ അഷ്ട ഐശ്വര്യങ്ങളും അയാളെ പിന്തുടർന്നു കൊണ്ടിരിക്കും. ചിത്തവൃത്തികളൊക്കെ ഭഗവാനിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോ അങ്ങനെ നിറഞ്ഞ തൃപ്തനായിട്ട് കുചേലനെ പോലെ അല്ലെ സുദാമ തൃപ്തനായിരുന്നു അല്ലെ, സംതൃപ്തി എപ്പോഴും ഉണ്ടായിരുന്നു. അതേപോലെ നമുക്കും ജീവിക്കാൻ സാധിക്കണം. മരണവേളയിൽ മനസ്സിനെ ഭക്തിപൂർവം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടതാണെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. ശുദ്ധഭക്തൻ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അയാൾക്ക് മരണവേളയിൽ ഭഗവത് കരുണയാൽ കൃഷ്ണസ്മരണ സ്വാഭാവികമായി ഉണ്ടാവും. ഒരു പരിശുദ്ധ ഭക്തന് വേറെ ഒന്നിലും ചിന്ത ഉണ്ടാവില്ല അല്ലെ, ഭഗവാനിൽ മാത്രമാണ് മനസ്സുണ്ടാവുക. അങ്ങനെയുള്ള ആൾക്ക് മരണവേളയിലും ഭഗവാന്റെ സ്മരണ മാത്രമാണ് ഉണ്ടാവുക. 11 യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യതയോ വീതരാഗ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. വേദപഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചു തരാം. ഭഗവാൻ എന്താ ഇനി പറയാൻ പോണത്? വേദപഠനം ചെയ്ത് ഓങ്കാരം ഉരുവിട്ട് നിൽക്കുന്ന ആ സന്യാസി വര്യന്മാരുണ്ടല്ലോ, അവര് ഏത് ബ്രഹ്മപദമാണോ അവര് പോകുന്നത്, അത് ഭഗവാന്റെ പരിപൂർണതയെ ആഗ്രഹിച്ച് അവര് ബ്രഹ്മചര്യം സ്വീകരിച്ചു വരുന്നുണ്ട് അല്ലെ. മോക്ഷപ്രാപ്തിക്ക് കാരണമായ ആ പ്രക്രിയ എന്താണ് എന്ന് ഞാൻ ഇവിടെ ഇനി വിവരിച്ചു തരാം എന്ന് ഭഗവാൻ പറയാണ്. ജീവിതത്തിന്റെ ആരംഭം മുതൽക്കേ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിവൃത്തിയില്ലാത്ത വിധം ലോകത്തിലെ സാമൂഹ്യ ഘടനയ്ക്ക് അത്രയേറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പണ്ടൊക്കെ ധാരാളം സന്യാസി വര്യന്മാര് ഉണ്ടായിരുന്നു, മഹാത്മാക്കള്. ഇന്നിപ്പോ കലിയുഗത്തില് ആധ്യാത്മിക സിദ്ധാന്ത പ്രകാരം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണമല്ലാതെ ഭഗവത് സാക്ഷാത്കാരത്തിന് മറ്റൊരു വഴിയില്ലെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ അങ്ങനെ വേണം നമ്മൾ പരിശുദ്ധരായിട്ട് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ. അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉണ്ടാവാൻ ഈ നാമജപം തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. 12 സർവദ്വാരാണി സംയമ്യ മനോ ഹൃദി നിരുദ്ധ്യജ മൂർധ്യായാത്മന പ്രാണമാസ്ഥിതോ യോഗധാരണ. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥകടയ്ക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാവാം. അപ്പൊ യോഗ എങ്ങനെയാണ് യോഗസ്ഥനാവുക? അപ്പൊ ആദ്യമായിട്ട് ഇന്ദ്രിയ മനോനിയന്ത്രണം വേണം. അങ്ങനെ സംയമിപ്പിച്ച് ഹൃദയത്തില് മനസ്സിനെ ഏകാഗ്രമാക്കണം ഭഗവാനില്. അങ്ങനെ പ്രാണവായുവിനെ മൂർധാവില് സ്ഥിരീകരിക്കണം അല്ലെ. പ്രാണായാമം ശീലിച്ചവർക്കാണ് നിശ്ചിത ഇടവേളകളിൽ ശ്വാസോച്ഛ്വാസം എടുത്തുകൊണ്ടുള്ള ആ പ്രാണായാമത്തോടെ ഈ പ്രാണവായുവിനെ മൂർധാവില് സ്ഥിരീകരിക്കണം. അങ്ങനെ ചെയ്താല് ഒരാൾ യോഗസ്ഥനാവും. പിന്നെ ബാഹ്യ ചിന്തകൾ ഉണ്ടാവില്ല അല്ലെ. അന്തരംഗത്തിലുള്ള ആ ഭഗവാനെ മാത്രമാണ് അപ്പോൾ സ്മരിക്കുന്നുണ്ടാവുക. യോഗാനുഷ്ഠാനത്തിന് ആദ്യമായി വേണ്ടത് സർവ ഇന്ദ്രിയങ്ങളുടെയും കവാടങ്ങൾ അടയ്ക്കുക എന്നതാണ്. ഇതിനെ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിക്കൽ എന്ന് പറയും. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമായി തീരും. ഇപ്പൊ ഭഗവത് സേവനത്തിൽ നിരതരായിട്ടുള്ള ഒരു ഭക്തന് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കും അല്ലേ. ആ ആളുടെ മനസ്സ് ചഞ്ചലമായിരിക്കില്ല, മറ്റു വിഷയാസക്തികളിലേക്ക് ഒന്നും മനസ്സ് കടക്കില്ല. അതീന്ദ്രിയ സമാധി അനായാസേന അയാൾക്ക് ലഭ്യമാവുകയും ചെയ്യും. 13 ഓമിത്യേകാക്ഷരം ബ്രഹ്മം വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാദിത്യജൻ ദേഹം സയാതി പരമാം ഗതിം. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധ അക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. നീ യോഗസ്ഥനായിട്ട് ഓംകാരം ഉരുവിട്ടുകൊണ്ട്
അല്ലെ അങ്ങനെ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ ആള് ആധ്യാത്മിക ലോകങ്ങളിലെത്തും ആ ജീവൻ. അതിന് സംശയമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഓംകാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ല എന്നിവിടെ വ്യക്തമാക്കുകയാണ്. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദം അത്രേ ഓംകാരം. ഭഗവാൻ തന്നെയാണ് ഓംകാരം. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരും. ഇങ്ങനെ നമ്മുടെ നാവിൽ എപ്പോഴും ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇങ്ങനെ കളിയാടണം. അപ്പൊ നമ്മൾക്ക് മരണവേളയിലും വേറൊന്നും ചിന്തിക്കാനോ പറയാനോ ഇല്ല, അല്ലെ? ഭഗവത് നാമ ജപം മാത്രമേ ഉണ്ടാവുള്ളൂ. 14-ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. നിരന്തരം ഭക്തിയുത സേവനം ചെയ്യാം, എന്നിട്ടോ മനസ്സ് ചഞ്ചലമാവാതെ സ്ഥിരതയോടുകൂടി ഇരിക്കുക, ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരു യോഗനിഷ്ഠന് എന്നെ പെട്ടെന്ന് തന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. എത്ര മാർഗങ്ങളല്ലേ ഭഗവാനെ പ്രാപിക്കാൻ. അതൊന്ന് നമ്മൾ ദൃഢനിശ്ചയത്തോടെ ഉത്തമ ശ്രദ്ധയോടെ നമ്മൾ അനുഷ്ഠിക്കുക മാത്രമേ വേണ്ടൂ. നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. യഥാർത്ഥ ഭക്തി യോഗത്തിൽ ഭക്തന് കൃഷ്ണനിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്ന് വെളിവാക്കുന്നു. ഏകീഭാവമോ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് വിമുക്തിയോ ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കില്ല. അദ്ദേഹത്തിന് ഒരു ആഗ്രഹവുമില്ല, കൃഷ്ണനിൽ മാത്രമാണ് ആസക്തി. അപ്പൊ ഒരു ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ എന്തേ വേണ്ടൂ? ഭഗവാനെ മാത്രമേ വേണ്ടൂ, അല്ലെ? അല്ലാതെ ഭൗതിക ആഗ്രഹങ്ങളോ യാതൊന്നും ഉണ്ടാവില്ല. മറ്റേതൊന്നിനേക്കാളും ശ്രേഷ്ഠമായാണ് ഭഗവത്ഗീത ഭക്തിയോഗത്തെ കാണുന്നത്. അപ്പൊ ഭക്തിയോഗമാണ് എല്ലാ യോഗങ്ങളിലും വെച്ച് നമ്പർ 1 എന്ന് ഭഗവത്ഗീത നമുക്ക് കാണിച്ചു തരാണ്. 15. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ എന്താ പറയണേ? ഭക്തിയോഗം എന്നുള്ള ആ ഭക്തിമാർഗം, അത് അല്ലെ ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയുത സേവനം. അങ്ങനെ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾ ഉണ്ടല്ലോ, അവര് പരിപൂർണത നേടിക്കഴിഞ്ഞവരാ. അവർക്ക് പിന്നെ ഈ ദുഃഖപൂർണവും അസ്ഥിരവുമായ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല, അല്ലെ? അങ്ങനെ ഭഗവാനില് ശരണാഗതി ചെയ്ത് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചാല് പിന്നെ അവർക്ക് ജനിമൃതികളില്ല. അസ്ഥിരമായ ഈ ഭൗതിക പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകയാൽ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയില്ല. പിന്നെ തിരിച്ചു വരേണ്ടതില്ല, അല്ലെ? അവിടെ ചെന്നാ പിന്നെ തിരിച്ചു വരേണ്ടാത്ത ലോകമുണ്ട്, ഭഗവാന്റെ ലോകം. അവിടെ നമ്മൾ എത്തിച്ചേരും. 16. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഒന്നും കൂടെ പറയാണ്. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകമാണ്. ഏതാണ് ഭൗതിക ലോകത്തിലെ സർവോന്നതമായ ഗ്രഹം? ബ്രഹ്മലോകം, അല്ലെ? ബ്രഹ്മാവിന്റെ ലോകം, സത്യലോകം എന്നും പറയും അതിനെ. അപ്പൊ ആ ബ്രഹ്മലോകമാണ് സർവോന്നതമായിട്ടുള്ള ഗ്രഹം ഈ 7-14 ലോകങ്ങളിൽ വെച്ചിട്ട്. അപ്പൊ അവിടം തൊട്ട് ഏറ്റവും അധമമായുള്ളത്, അല്ലെ, പാതാള ലോകങ്ങൾ വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അല്ലാതെ ഈ 7-14 ലോകങ്ങളിലും പുനരാവർത്തി ഉണ്ട്, അല്ലെ? പുനരഭി ജനനം, പുനരഭി മരണം ഉണ്ട്. പക്ഷേ ഭഗവാന്റെ ആ ധാമത്തില് എത്തിക്കഴിഞ്ഞ അവിടെ പിന്നെ ജനനം മരണം ഒന്നുമില്ല അവിടെ. കർമ്മ ജ്ഞാന ഹഠയോഗങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നവർക്കെല്ലാം
പരമദിവ്യമായ കൃഷ്ണന്റെ ധാമം പൂകണമെങ്കിൽ കൃഷ്ണാവബോധം അഥവാ ഭക്തിയോഗത്തിൽ പരിപൂർണത നേടേണ്ടി വരും. വെറുതെ കർമ്മയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗം അല്ലെങ്കിൽ ഹഠയോഗം ഇത് മാത്രം അനുഷ്ഠിച്ച് ഭഗവാന്റെ ധാമത്തിലൊന്നും പോവാൻ യോഗ്യത ഉണ്ടാവില്ല. ഒപ്പം എന്ത് വേണം? കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയോഗത്തിലെ പരിപൂർണത നേടണം. എന്നാ മാത്രമേ ഭഗവത് പ്രാപ്തി ഉണ്ടാവുള്ളൂ, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പഞ്ചാഗ്നി വിദ്യ എന്ന യജ്ഞം അനുഷ്ഠിച്ച് മനുഷ്യന് ബ്രഹ്മലോകം പോകാൻ കഴിയും. അങ്ങനെ ഓരോ യജ്ഞങ്ങളുണ്ട്. ഏറ്റവും ഉയർന്ന ഉപരിലോകങ്ങളിലേക്കൊക്കെ എത്താൻ കഴിയും അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താല്. എന്നാ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. അവിടെ വെച്ചിട്ടും ഭഗവാനെ അറിയാനോ ഭഗവത് സേവനത്തിനോ ഒന്നും നിന്നിട്ടില്ല എങ്കില് വീണ്ടും ജനനമുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ലോകമാണ് അല്ലെ ഭൗതിക ലോകങ്ങളിൽ വെച്ചിട്ട് ബ്രഹ്മലോകം. പക്ഷെ അവിടെയും തിരിച്ചു വരണം, ജന്മമുണ്ട്. 17 സഹസ്രയുഗ പര്യന്തം മഹര്യത് ബ്രഹ്മണോ വിദു രാത്രിം യുഗ സഹസ്രാന്തം തേ രാത്രവിദോ ജന. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ. അപ്പൊ ബ്രഹ്മാവിന്റെ ഇതാണ് ബ്രഹ്മാവിന്റെ ആയുസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുറെ വലിയ കണക്കാണ്. ഇപ്പൊ ഒരു സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം 4 ചേരുമ്പോഴാണ് ഒരു ചതുർയുഗം അല്ലെങ്കിൽ ഒരു ദിവ്യയുഗം എന്ന് പറയണത്. അതുമാതിരി ഉള്ള ചതുർയുഗങ്ങള് 1000 ചതുർയുഗം എത്തണം. അപ്പോഴാ ബ്രഹ്മാവിന്റെ ഒരു പകലാവുക. അത്രയും തന്നെ രാത്രി. ഒരു ചതുർയുഗത്തിന് തന്നെ നോക്കൂ എത്രയാണ് ചതുർയുഗം എന്ന് പറഞ്ഞാല്. കലിയുഗം തന്നെ ഉണ്ട് 4,32,000. അത് ഇൻറ്റു 2 ചെയ്യുമ്പോഴാണ് ദ്വാപരയുഗത്തിന്റെ ദൈർഘ്യം. അപ്പൊ കലിയുഗം ഇൻറ്റു 3 ചെയ്യുമ്പോഴാണ് ത്രേതായുഗത്തിന്റെ ദൈർഘ്യം. അതുപോലെ സത്യയുഗം, കലിയുഗം 4,32,000 ആണെങ്കിൽ അത് ഇൻറ്റു 4 ചെയ്യുമ്പോഴാണ് സത്യയുഗത്തിന്റെ ദൈർഘ്യം. ഈ 4 കൂടുമ്പോഴാണ് ഒരു ചതുർയുഗമാവണത്. അത്രയും എത്തുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകല് മാത്രമേ ആയുള്ളൂ. അത്രയും തന്നെ ബ്രഹ്മാവിന്റെ ഒരു രാത്രിയും. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 3,11,40,000 വർഷമാണത്രേ. അതുപോലെയുള്ള ഈ എന്താ പറയാ 100 വർഷം ആണ് ബ്രഹ്മവർഷം. 100 ബ്രഹ്മവർഷമാണ് ഒരു ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പൊ നമ്മുടെ വർഷങ്ങളുടെ കണക്കെടുക്കുമ്പോ 3,11,40,000 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്നാ പറയാ. അവ്യക്താദ്വ്യക്തയ സർവ പ്രഭവന്ത്യഹരാഗമേ രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംജ്ഞക. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ദിനം പ്രഭവം, പിന്നെ ബ്രഹ്മാവിന്റെ രാത്രി പ്രളയം എന്നൊക്കെ പറയും. അപ്പോ ആ ബ്രഹ്മദിന ആരംഭത്തില് സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാവുമ്പോഴോ, അതായത് പ്രളയം, അപ്പൊ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കണു പ്രളയം. അങ്ങനെ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 19 ഭൂതഗ്രാമസേവായം ഭൂത്വാ ഭൂതാ പ്രലീയതേ രാത്രിയാഗമേ അവശപാർത്ഥ പ്രഭവത്യഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. പ്രഭവം ബ്രഹ്മദിനാരംഭിക്കുമ്പോ സകല ഭൂതജാലങ്ങൾ ഉളവാകുന്നു. ബ്രഹ്മാവിന്റെ രാത്രിയാവുമ്പോ അവയൊക്കെ നശിക്കുന്നു. 20 പരസ്തസ്മാത്തു ഭാവോ ഓന്യോ അവ്യക്ത സനാതന സർവേഷു ഭൂതേഷു നശ്യൽസു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. ഉത്കൃഷ്ടമായ അതിനൊരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. എന്താണത്?
ഭഗവാന്റെ ധാമം അല്ലേ? അതിനെ പറ്റിയാണ് പറയണത് ഇവിടെ. 21 അവ്യക്തോ അക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യന നിവർത്തന്തേ തഥാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ അവിടെ എത്തിയാ പിന്നെ ആർക്കും തിരിച്ചു വരേണ്ട. അല്ലാത്തപ്പോഴ് ഈ പ്രഭവത്തില് ഉളവാകും, എല്ലാ ജീവജാലങ്ങളും ഉളവാകും. ബ്രഹ്മനിശയില് എല്ലാവരും നശിച്ചു പോകും. പക്ഷേ ഈ വേദാന്തികൾ അവ്യക്തം, അക്ഷയം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പരമമായ പ്രാപ്യസ്ഥാനം ഉണ്ടല്ലോ, അവിടെ ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നെ അവിടുന്ന് മടങ്ങി വരേണ്ടതില്ല. അത് ഏതാണ്? അത് ഭഗവാന്റെ ധാമമായിട്ടുള്ള ആ ചിന്താമണി ധാമമാണത് അല്ലേ? സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. മണിമന്ദിരങ്ങൾ നിറഞ്ഞതാണത്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ നിരവധിയുണ്ട് അവിടെ. ലക്ഷക്കണക്കിന് സുരഭി പശുക്കളുണ്ട്. അതുപോലെ 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ട് ഗോവിന്ദനുണ്ട് അവിടെ. അവിടുത്തെ ചിന്താമണിധാമം സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നു എന്നാണ് ഭഗവാന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്. ഒരിക്കലും പാൽ പറ്റാത്ത സുരഭികൾ എന്ന പശുക്കളുണ്ട്. ഈ ധാമത്തിലാണ് അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണം ഏറ്റുകൊണ്ട് ശ്രീ ഭഗവാൻ വാഴുന്നത്. ഓടക്കുഴലേന്തിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയ ആകാരത്തെക്കാൾ ആകർഷകങ്ങളായി ലോകാലോകങ്ങളിൽ ഒന്നും തന്നെയില്ല. കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമത്തിനും ഒരേ ഗുണമാകയാൽ ഭിന്നമാവില്ല. ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായുള്ള ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതീകമുണ്ട് അല്ലെ? മധുര ജില്ലയിലെ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്നുള്ളത് കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് അവിടെയാണ് കളിച്ചു നടന്നത്. ഇപ്പൊ ഇവിടെ ആ ശരിക്കുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഛായയാണ്, ഒരു നിഴലാണ് ഇവിടെയുള്ള ഇവിടെയുള്ള വൃന്ദാവനം അല്ലെ? UP-യിലുള്ള വൃന്ദാവനം എന്ന് പറയാണ്. അപ്പോ ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനം അവിടെയാണ് മഹാത്മാക്കളൊക്കെ എത്തിച്ചേരാൻ ആഗ്രഹിക്കുക. 22 പുരുഷസ്സ പരം പാർത്ഥ ഭക്തി അലഭ്യസ്ത്വനന്യയ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനാണ് അദ്ദേഹം. അപ്പൊ ഭഗവാന്റെ വിശേഷണങ്ങൾ പറയാണ്. ശുദ്ധഭക്തി കൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. എല്ലാവരിലും വെച്ച് മഹത്തമനായിട്ടുള്ള ആ ഭഗവാൻ അല്ലെ സ്വധാമസ്ഥനാണ്, പക്ഷെ സർവവ്യാപിയുമാണ്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതും ഭഗവാനാണ്. ഭഗവാൻ എപ്പോഴും തന്റെ പരമധാമത്തിലാണെങ്കിലും ഭൗതിക ശക്തിയാൽ അവിടുന്ന് സർവവ്യാപിയായിരിക്കും. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളിൽ തന്റെ ഭൗതികവും ആത്മീയവുമായ ശക്തികളിലൂടെ അദ്ദേഹം സർവവ്യാപിയാണ്. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിലോ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയൂ. ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടധാമത്തിലാണെങ്കിലും സർവവ്യാപിയാകയാൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. ഇവിടെ നമ്മൾ കണ്ടു, വെള്ളത്തിന്റെ രുചിയിൽ പോലും ഭഗവാൻ ഉണ്ട് അല്ലെ? ഭഗവാൻ ഇത്രയും എത്രയോ കാതമകലെയായിട്ടുള്ള ആ ഗോലോക വൃന്ദാവനത്തിലാണെങ്കിലും സർവവ്യാപിയായിട്ട് എല്ലാത്തിലും ഉൾപ്പൂകിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. 23 യത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനാം പ്രയാതായാന്തിതം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടിവരില്ല എന്നും ഏതേതു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണമെന്നുമുള്ളത് ഇനി നിന്നോട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോ ചില കാലങ്ങളില് ദേഹത്യാഗം ചെയ്താൽ ഉണ്ടാവണ ഗതി, അവരുടെ ഗതി എന്താണ് എന്നൊക്കെ ഭഗവാനോട് പറഞ്ഞു തരാണ്. 24 അഗ്നിർജ്യോതിരാഹ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാതാഗച്ഛന്തി ബ്രഹ്മവിദാജന. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും.
അപ്പൊ അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യം ഉള്ളപ്പോ പകല് ഉള്ള ശുഭമുഹൂർത്തത്തിലാണെങ്കിൽ പിന്നെ ശുക്ലപക്ഷം എന്ന് പറഞ്ഞാൽ വെളുത്ത പക്ഷത്തിലോ അല്ലെങ്കിൽ ഉത്തരായണ കാലത്തോ ഒക്കെയാണ് നമ്മൾ മരിക്കണേ ഇഹലോകം വിടുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആള് ഭഗവാനെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. ഇനിയോ 25 ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷൺമാസ ദക്ഷിണായന തത്ര ചാന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. എന്നാല് ഈ ധൂമ സാന്നിധ്യാവുക, രാത്രിയാവുക, കറുത്ത പക്ഷാവുക, കൃഷ്ണപക്ഷം, ദക്ഷിണായനമാവുക, അങ്ങനെയുള്ള സമയങ്ങളിലാണ് മരിക്കണമെന്നുണ്ടെങ്കിലോ ചന്ദ്രലോകം പോകും, അയാള് വീണ്ടും ഭൂമിയിൽ ജനിക്കും എന്ന്. യോഗി തന്നെ ആയിരിക്കും, അയാള് ഭക്തനൊക്കെ തന്നെയാണ്. എങ്കിലും ഈ രാത്രി കാലങ്ങളില് കൃഷ്ണപക്ഷത്തില് ദക്ഷിണായനത്തില് ഒക്കെയാണ് അവർ മരിക്കണമെന്നുണ്ടെങ്കില് ചന്ദ്രലോകം പോകും. എന്നിട്ട് അവിടുത്തെ പുണ്യ എൻജോയ് ഒക്കെ ചെയ്തു കഴിഞ്ഞ് വീണ്ടും ഭൂമിയിൽ ജനിക്കും. 26 ശുക്ലകൃഷ്ണേ ഗതീഹ്യതേ ജഗത ശാശ്വതേ മതേ ഏകയാത്യനാവൃത്തിമാ അന്യയാ വർത്തതേ പുന. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ. അപ്പൊ ഈ ഭൂമിയിൽ നിന്ന് പോവാൻ, മരണശേഷം നമുക്ക് പോവാനേ 2 വഴികളാണുള്ളതെന്നാണ് വേദങ്ങൾ പറയണേത്രേ. ഒന്ന് പ്രകാശത്തിന്റെ വഴി, മറ്റൊന്ന് അന്ധകാരത്തിന്റെ വഴിയും. അപ്പൊ പകല് ഉത്തരായണത്തില് ഒക്കെ മരിക്കണവര് ഈ പ്രകാശത്തിന്റെ വഴിയിലൂടെ പോകും. അവരോ തിരിച്ചു വരില്ല, പിന്നെ അവർക്ക് തിരിച്ചു വരേണ്ടതില്ല. എന്നാല് ദക്ഷിണായനത്തില് രാത്രിയില് ഒക്കെ ശരീരം ത്യജിച്ചു പോകേണ്ടി വരുന്നവര് അന്ധകാരത്തിന്റെ വഴിയിലൂടെ പോവാ. ഇരുട്ടിലൂടെ പോയവർക്കോ മടങ്ങി വന്നേ മതിയാവൂ. 27 നൈതേ ശ്രുതി പാർത്ഥജാന യോഗി മുഹ്യതി കശ്ചന തസ്മ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന, എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. മരണം എപ്പോഴാ വരിക നമുക്ക് അറിഞ്ഞുകൂടാ അല്ലെ. നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? എപ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. മരണം എപ്പോഴാ വരണേ അത് നമ്മളുടെ കൺട്രോളിൽ ഉള്ളതല്ല. നമ്മൾ എപ്പോഴും ഭക്തി യോഗത്തിൽ ഉറച്ചു നിൽക്കുക, ഭഗവാൻ എപ്പോഴും മനസ്സിലുണ്ടാവുക. ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കാതിരിക്കുക, ഭഗവത് സേവന നിരതരാവുക, എല്ലാം ഭഗവാനായിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുക. അങ്ങനെ മാത്രം ചെയ്യാനേ നമുക്ക് കഴിയുള്ളൂ. അപ്പൊ നമ്മൾ നല്ല സമയത്ത് മരിക്കും. പിന്നെ നമുക്ക് പ്രകാശത്തിന്റെ വഴിയിലൂടെ പോവാം, പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല. ഭൗതിക ലോകം വിട്ടു പോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. യാദൃശ്ചികമായിട്ടാണോ, മുൻ നിശ്ചയപ്രകാരമാണോ ഇവിടം വിട്ടു പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭഗവത് ഭക്തൻ വ്യാകുലപ്പെടില്ല അല്ലെ. ഭക്തന്മാർക്ക് മരണഭയം ഉണ്ടാവില്ല. അയാൾ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണ നാമോച്ചാരണം തുടരുകയും ചെയ്താൽ മതി. അത്രേ ചെയ്യേണ്ടതുള്ളൂ അല്ലെ. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുക, ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യുക, മന്ത്രം ജപിക്കുക, ഇത്രയൊക്കെ ചെയ്താൽ മാത്രം മതി. വറി ചെയ്യൊന്നും വേണ്ട ഒന്നിനെ കുറിച്ച്. 28 വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. ഇപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചു എന്ന് വെച്ചിട്ട് നമുക്കിപ്പോ വേദപഠനം, യജ്ഞാനുഷ്ഠാനം, ദാനം, കാമ്യകർമ്മങ്ങൾ ഇവയാലെ പല പുണ്യങ്ങൾ നേടാൻ പറ്റണതൊന്നും നഷ്ടപ്പെടുന്നില്ല. അതെല്ലാം കിട്ടും. ഭഗവത് സേവനം കൊണ്ട് തന്നെ അതൊക്കെയും കിട്ടും. ഓവർ ആൻഡ് എബവ് അവസാനം സനാതനമായിട്ടുള്ള പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ പിന്നെ ഭക്തിമാർഗം അതല്ലേ ഏറ്റവും നല്ലത്, ശ്രേഷ്ഠമായത് അല്ലെ. വെറുതെ യജ്ഞം ചെയ്യാനോ വേദപഠനത്തിനോ ഒന്നും പോണ്ട അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ശാസ്ത്രജ്ഞാനം വേണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഭഗവത് സേവന നിരതരാവുക, എപ്പോഴും ഭഗവത് സ്മരണയോടെ ജീവിക്കുക, മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ജീവിക്കുക. അങ്ങനെയുള്ള ഭക്തന് എല്ലാ പുണ്യഫലങ്ങളും കിട്ടും. മാത്രമല്ല അവസാനം പരമഗതിയും ഉണ്ടാവും.
ഭഗവത്ഗീത ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ പഠിക്കണം എന്ന് പറഞ്ഞു. നമ്മളിപ്പോ ശ്രീല പ്രഭുപാദിന്റെ ഭാവാർത്ഥാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിൻ കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. ബ്രഹ്മചാരികൾ ഗുരുഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. അല്ലെ, പണ്ടൊക്കെ ഗുരുകുലത്തിൽ ചെന്നിട്ട് 20 വർഷത്തോളം അവിടെ തന്നെ ആ കുട്ടികൾ ജീവിക്കുക. അല്ലെ, 5 മുതൽ 20 വയസ്സ് വരെ ഗുരുകുലവാസവും പഠനവും തുടർന്ന് അനുഷ്ഠിച്ച ശിഷ്യൻ സ്വഭാവ പരിപക്വത നേടിയിരിക്കും. ഗുരു എല്ലാം പറഞ്ഞു കൊടുക്കും. അല്ലെ, ശ്രേയസ്സിനുള്ള എല്ലാ മാർഗങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നാലോ പിന്നെ വർണ്ണ ആശ്രമ ധർമ്മങ്ങളെ ഒന്നും മുറുകി പിടിക്കേണ്ടതില്ല. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീതയുടെ അകക്കാമ്പ്. തപശ്ചര്യ, യജ്ഞം, ദാനം, ജ്ഞാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം അനായാസേന നേടാവുന്നതാണ്. ഭക്തിയോഗം, അതാണ് നമ്മൾ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലൂടെ പഠിക്കുന്നത്. ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ ഒരു ഭക്തനിൽ നിന്നു തന്നെ അത് കേട്ട് പഠിക്കണം. ഊഹാപോഹ നിപുണരിൽ നിന്നല്ല, ഒരു കൃഷ്ണഭക്തനിൽ നിന്നാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. ഇപ്പോ നമ്മള് പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണലോകം പ്രാപിക്കുക, അതാണ് നമ്മുടെ മഹാത്മാക്കളുടെ അല്ലെങ്കിൽ ഭക്തരുടെ ഒക്കെ ലക്ഷ്യം. അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. അല്ലേ, പാതാളം മുതല് ബ്രഹ്മലോകം വരെയും ഭൗതിക ലോകമാണ്. ജനിമൃതികളും ഉണ്ട്, ദുഃഖങ്ങളുണ്ട്. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിലെ ഈ കൽപ്പാന്തത്തില് ബ്രഹ്മാവും കൃഷ്ണഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തിലെ തങ്ങളുടെ വിശേഷ ഗ്രഹങ്ങളില് ഉൾപ്പോകും. അവിടെ ഇഷ്ടാനുസരണം ചെന്ന് ചേരുകയാണ് ചെയ്യണത്. അപ്പോ ചിന്താമണി ധാമം, അല്ലെ, ഇപ്പോ ബ്രഹ്മമോഹന ലീലയില് ചിന്താമണി ധാമത്തിനെ കുറിച്ചൊക്കെ വിവരിച്ചിട്ടുണ്ട്. സർവ അഭിലാഷങ്ങളെ നിറവേറ്റും എന്നാണ് ബ്രഹ്മസംഹിത പറയണേ. മണിമന്ദിരങ്ങളാണ് അവിടെ. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന ലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങള്, അതുപോലെ ലക്ഷക്കണക്കിന് സുരഭി പശുക്കള്, 1000 ലക്ഷ്മിമാരാലെ പരിസേവിതനായ ഗോവിന്ദൻ എല്ലാമുള്ള ആ ഗോലോക വൃന്ദാവനത്തെ പറ്റി ഭഗവാൻ പറഞ്ഞു തരാണ്. മക്കളെ, നിങ്ങൾ അങ്ങോട്ട് വന്നോളൂ, ഇതാണ് എന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്നെല്ലാം നമ്മളെ ആകർഷിക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ഭഗവാൻ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞത് എന്തെങ്കിലും സംശയം ഉണ്ടോ? മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ, കുറച്ച് ഫാസ്റ്റ് ആയോ എന്ന് തോന്നുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മനസ്സിലായി മാതാജി. മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനം. ഹരേ കൃഷ്ണ, വെരി ഗുഡ്. അപ്പൊ എന്നാ ചോദ്യോത്തരങ്ങൾ നോക്കൂ. ആരാ എഴുതിയത്? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സ്മിത മാതാജിയുടെ അടുത്ത് കുഞ്ഞു ബേബി ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ പറയൂ. ഹരേ കൃഷ്ണ. പനിയാണ്, അതുകൊണ്ടൊന്നും പോയിട്ടില്ല. ബ്രഹ്മം എന്നാൽ ഹരേ കൃഷ്ണ പറയൂ. അർജുനന്റെ ചോദ്യങ്ങളുണ്ടല്ല, എന്തായിരുന്നു ചോദ്യങ്ങള്? എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അടുത്ത ചാൻസേടേയും പറയണോ? ആരാണ് യജ്ഞദേവത? മൊത്തം ക്വസ്റ്റ്യൻസും പറയണോ മാതാജി? അതെ, ചോദ്യങ്ങൾ മുഴുവൻ പറയണം. ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയും സേവന നിരതരായവർക്ക് മരണവേളയിൽ അതെങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അറിയാൻ കഴിയും? ഇത്രയും ചോദ്യങ്ങളുണ്ട്. അതെ, അതാണ് ചോദ്യം ചോദിച്ചത്. ഇനി ഉത്തരം, അല്ലേ? അതെ, അവിനാശി
ബ്രഹ്മം പറഞ്ഞ നാശമില്ലാത്തതും ആ ഒരിക്ക- പരമമായ ജീവനാണ് ബ്രഹ്മം. ആ ജീവാത്മാവ് ഒരിക്കലും നശിക്കാത്തത്, അക്ഷരമായത് ബ്രഹ്മം. അധ്യാത്മം എന്ന് വെച്ചാൽ എന്താ? ആ ജീവാത്മാവിന്റെ സ്വഭാവമാണ്, ഒരിക്കലും നശിക്കണില്ല അല്ലെ? ജീവാത്മാവിന്റെ സ്വഭാവമാണ്, അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം. അതിനെ അധ്യാത്മം എന്ന് പറയും. പിന്നെ കർമ്മം അല്ലെ? ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവൃത്തികള്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്നല്ലേ മാതാജി? ആ അതെ, അതീന്ദ്രിയ പ്രകൃതി. അതെ, ജീവാത്മാവിന്റെ സ്വഭാവം. അങ്ങനെ തന്നെ എഴുതാം. മാതാജി എനിക്കൊക്കെ 7ാമത്തെ ക്വസ്റ്റ്യനേ വന്നുള്ളൂ, 8 വന്നില്ല. അയ്യോ 8 വന്നില്ലേ? ആ 8 വന്നു. ആദ്യം 7 ഇട്ടിരുന്നത്, അത് ഡിലീറ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ 8 വന്നിട്ടുണ്ട്. എനിക്ക് 8 വന്നില്ല, 7 കിടക്കുന്നേന്ന് തോന്നുന്നു. അല്ല അത് ഡിലീറ്റ് ചെയ്ത് പോയല്ലോ മാതാജി. അത് പിന്നെ ഇട്ടിട്ടത് ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അത് ഇന്നലെ നമ്മുടെ ക്ലാസ് ടൈമില് ക്വസ്റ്റ്യൻസ് 7ാമത്തേത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ മണിഭൂഷിത മാതാജി പറഞ്ഞു 7ാമത്തതിന്റെ ചാപ്റ്റർ നമ്മളത് കഴിഞ്ഞല്ലോ, ഇനി 8ാമത്തെ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ടാ മതി എന്ന് പറഞ്ഞു. പക്ഷെ സന്ധ്യമാതാജി അറിയാതെ അത് 7ാമത്തത് വീണ്ടും ഇട്ടു. അതുകൊണ്ടാണ് പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് 8ാമത്തേത് വീണ്ടും ഇട്ടത്. കാരണം അപ്പൊ ക്വസ്റ്റ്യൻസ് റെഡി ആയിരുന്നില്ല, ഫുൾ ക്വസ്റ്റ്യൻസ്. അപ്പൊ മണിഭൂഷിത മാതാജി പറഞ്ഞു ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അത്ര മതി, കുഴപ്പമില്ല. ഇനിയിപ്പോ പേഴ്സണലി വേണമെങ്കിൽ ഒന്നുകൂടി ഇട്ട് തരാം. ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ കഴിയില്ലതുകൊണ്ടാണ് മണിഭൂഷിത മാതാജി പറഞ്ഞത്. അത് അവർക്ക് വേണമെങ്കിൽ എഴുതിയെടുത്തിട്ട് ഭഗവത്ഗീത നോക്കി ആൻസർ കണ്ടുപിടിച്ച് എഴുതുന്നതിൽ കുഴപ്പമില്ല. അങ്ങനെ വേണ്ടവർക്ക് പേഴ്സണലി വീണ്ടും അയച്ചു തരാം. അതാണ് മാതാജി എഴുതിയത്, മറ്റേത് കണ്ടില്ല. ആ 7ാമത്തെ അധ്യായത്തിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ഒന്ന് ഇട്ട് തരണേ മാതാജി. അത് വേണമെങ്കിൽ ഒന്നുകൂടി ഇട്ട് തരാം. നിങ്ങൾ 18 ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഉണ്ട് ആൻസർ മാതാജി, കണ്ടുപിടിച്ചോളൂ. 18 ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ എത്രാമത്തേത്